ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സിനീസ് കിച്ചൺ മെമ്മറീസിലേക്ക് സ്വാഗതം. ജലദോഷം, ചുമ, തൊണ്ടവേദന എന്നീ രോഗങ്ങൾ കുട്ടികളെയും മുതിർന്നവരെയും പെട്ടെന്നാണ് പിടികൂടുന്നത്. എന്നാൽ ഇത്തരം അസുഖങ്ങൾ വേഗം മാറുന്നതിന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹെർബൽ ടീ ആണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇത് ജലദോഷം, ചുമ, തൊണ്ടവേദന എന്നീ അസുഖങ്ങൾക്കുള്ള പരിഹാരവും കുട്ടികളുടെയും മുതിർന്നവരുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. അപ്പോൾ ഈ ഹെർബൽ ടീ എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഹെർബൽ ടീ തയ്യാറാക്കുന്നതിന് വേണ്ടി 2 കരയാമ്പൂ, 5-6 കുരുമുളക്, 1 ഏലക്ക, 1 കഷ്ണം കറുവപ്പട്ട, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുക. അടുത്തത് ഇഞ്ചിയാണ് വേണ്ടത്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. അടുത്തത് ഒരു പാത്രത്തിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളം തിളപ്പിച്ചെടുക്കണം. വെള്ളം തിളയ്ക്കാനായി വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച സ്പൈസസ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇങ്ങനെ നന്നായി തിളച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ച് 5 മിനിറ്റ് നേരം വീണ്ടും തിളപ്പിച്ചെടുക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കുക. അരിച്ചൊഴിച്ചതിന് ശേഷം ഞാനൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. മധുരത്തിനായി 1/2 ടീസ്പൂൺ തേനും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. നമ്മുടെ ഹെർബൽ ടീ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഒരു ദിവസം 2-3 പ്രാവശ്യം തയ്യാറാക്കി കുടിക്കുക. ജലദോഷം, തൊണ്ടവേദന, ചുമയൊക്കെ പെട്ടെന്ന് തന്നെ മാറുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക്